ചിറയൻകീഴ് നിയോജകമണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അനൂപ് ബി എസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശും പ്രചാരണത്തിന് സ്ഥാനാർത്ഥിക്കൊപ്പമെത്തി. കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ചാണ് പ്രചരണം. സ്വന്തം നാട്ടിൽ മത്സരിക്കുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് അനൂപ്. മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കാൻ ഒപ്പമുണ്ടാകുമെന്നും വിജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അനൂപ് പറഞ്ഞു. ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തി പാർട്ടി ഒരു അവസരം തന്നിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ ജനപ്രതിനിധിയാകാൻ ഒരു അവസരം തന്നിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ചിറയൻകീഴ് നിയോജക മണ്ഡലം വളരെ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന നിയോജക മണ്ഡലമാണ്. നമുക്കറിയാം 140 നിയോജക മണ്ഡലങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാപനങ്ങൾ പോലും ഇല്ലാത്ത ഒരു അസംബ്ലിയാണ് ചിറയൻകീഴ് നിയോജക മണ്ഡലം. നമുക്കറിയാം തീരദേശ മേഖല ഏറ്റവും കൂടുതലുള്ള ഒരു അസംബ്ലിയാണ് ചിറയൻകീഴ് നിയോജക മണ്ഡലം. നമുക്ക് തീരദേശ മേഖലയ്ക്ക് സമഗ്ര സംഭാവനകൾ ചെയ്യാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം ടൂറിസം മേഖലയ്ക്ക് ഒട്ടനവധി സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ചിറയൻകീഴ്. എന്നാൽ ടൂറിസം മേഖലയ്ക്ക് ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു പദ്ധതികളും നമുക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കറിയാം കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, കയർത്തൊഴിലാളികൾ കയർ വ്യാപനം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. എന്നാൽ നമുക്ക് ഇന്ന് വരെ കുടിവെള്ളം പോലും കിട്ടാത്ത സ്ഥലങ്ങളും പ്രദേശങ്ങളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഞങ്ങൾ ഓട്ടപ്പെടുത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ നാട്ടിലെ ജനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം ഉണ്ടാകും. ഈ വികസന മുരടിപ്പിനെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പേര് അനൂപ് എന്നാണ്, ചിറയൻകീഴ് എന്നാണ്. ചിറയൻകീഴ് പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ 2 തവണയായിട്ട് പാർട്ടിയുടെ അവസരം തന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സ്നേഹവും പിന്തുണയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ നാട് മാറ്റിയെടുക്കാൻ ഒരു അവസരം ഉണ്ടാവും. തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവും കേട്ടോ. സഹായിക്കണം, കൈപ്പത്തിയാണ് ചിഹ്നം. ഇതുപോലെ ചെയ്യുമ്പോൾ എൻ്റെ കാര്യം കൂടി ഒന്ന് പറയുക. ശരി, സഹായിക്കേ. നല്ല ഒരു സ്ഥാനാർത്ഥിയാണ് ചിറയൻകീഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ചെറുപ്പമാണ്, ആ ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ ഒത്തിരി ഒത്തിരി പ്രതീക്ഷകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. ആ മനസ്സിലുള്ള പ്രതീക്ഷകൾ സാധൂകരിക്കാൻ കഴിയുന്ന തരത്തിൽ ജനങ്ങളുടെ ഒരു അംഗീകാരം തീർച്ചയായും ലഭ്യമായാൽ അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇവിടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ഇപ്പോൾ ടൂറിസം മേഖലയായിക്കോട്ടെ, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള മേഖലയായിക്കോട്ടെ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളെക്കുറിച്ച്. ഇപ്പം ഞാൻ ആ മത്സ്യ മാർക്കറ്റിൽ കയറിയിട്ടാണ് വരുന്നത്. ഞാൻ വരുന്ന വഴിക്ക് സ്ഥാനാർത്ഥി അവിടെയാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ മത്സ്യ മാർക്കറ്റിൽ കയറി ഞാൻ പിന്നെ അവരുമായി ആശയവിനിമയം നടത്തിയപ്പോൾ അവർ പറയുന്നു ഇപ്പോൾ പഴയതുപോലെ മത്സ്യം കിട്ടുന്നില്ല. ഇത് പിടിക്കാൻ പോകുന്ന ആളുകൾ പോലും പിന്നെ ഇത് ലഭ്യമാകുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവരും പറയുന്നു ഈ കടലൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതിനുള്ള അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതല്ല. ഈ മത്സ്യമേഖല അത് വാങ്ങിയെടുത്തുകൊണ്ട് വീടുകളിൽ എത്തിക്കുന്ന ആളുകൾ പറയുകയാണ്, അമ്മമാർ പറയുകയാണ്. ഞാനിപ്പോൾ അത് കേട്ടിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഈ സർക്കാർ ഇത്തരത്തിലുള്ള വിറ്റഴിക്കൽ, ഇപ്പോൾ അറബിക്കടൽ വിറ്റഴിക്കുക എന്ന് പറയുമ്പോൾ 5000 കോടി രൂപയുടെ ഒരു ഏർപ്പാട് ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. അത് കൃത്യസമയത്ത് അത് കണ്ടെത്തിയിരുന്നില്ല എങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് അത് കണ്ടെത്തി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും അവസാനം ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. എന്നിട്ടും അതിനോടനുബന്ധമായി ഇന്ന് മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ ഭൂമി തിരിച്ചു പിടിച്ചു അല്ലെങ്കിൽ തിരിച്ച് ഞങ്ങൾ എടുത്തു എന്നൊക്കെ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും അത് യാഥാർത്ഥ്യമാണോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരും. യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും അന്വേഷണം നടത്തി അതിനെതിരെ തക്കതായ നടപടി ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിയമസഭയിൽ മത്സരിക്കാൻ ഇപ്പോൾ നിങ്ങളെ എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹം പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. വിജയിച്ചാൽ കൂടെ ഉണ്ടാകും. അതാ കേട്ടോ, ഞാനൊരു സഹായം കൊടുത്തു ജനിച്ചു വന്നാണ്. ഇപ്പോൾ എല്ലാവരുടെ സഹായം ഉണ്ടാവണം കേട്ടോ. ഇവിടെ വന്ന കസ്റ്റമറോടൊക്കെ ഒന്ന് പറയണേ. ശരി, കാപ്പിക്കോ നിങ്ങൾ എല്ലാവരും പിന്തുണയ്ക്കോ.
HP News, Artinyal.